പലതരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ശ്യാം തിരുമേനിയാണ്, അമ്പലത്തിലെ പൂജാരിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ശരിക്കുള്ള പേര് ശ്യാം എന്നല്ല, ഷാൻ എന്നാണ്. കരുനാഗപ്പള്ളി സ്വദേശിയാണ്. ഷാൻ എന്ന പേര് ലോപിച്ച് ശ്യാമായതാണ്. നാട്ടുകാർക്കേ വലിയ തലവേദനയായിരുന്നു. അതായത് കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുക, കുളിക്കടവിൽ ഒളിഞ്ഞു നോക്കുക, പെണ്ണുങ്ങളെ കയറി പിടിക്കുക, കമൻ്റടിക്കുക, പലതരത്തിലുള്ള വൃത്തികേടുകളും കാണിച്ച് രതി വൈകൃതങ്ങളുടെ ഒരു തമ്പുരാനായി വിലസുമ്പോഴാണ് ഈ ശ്യാം തിരുമേനിക്ക് അല്ലെങ്കിൽ ഷാൻ തിരുമേനിക്ക് ഒരു ബോധോദയമുണ്ടായത്. പൂജാരിയായി വിലസുകയാണെങ്കിൽ ധാരാളം സ്ത്രീകളൊക്കെ ക്ഷേത്രത്തിൽ തൊടാൻ വരും. അപ്പം അവരോടൊക്കെ പഞ്ചസാരയൊക്കെ അടിച്ച് അവരോടൊക്കെ കൊച്ചുവർത്തമാനമൊക്കെ പറഞ്ഞ് അതിൽ കിട്ടുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ വളച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ള ധാരണയിലാണ് ഇയാൾ പലയിടങ്ങളിലേക്ക് വണ്ടി കയറിയത്. ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. പിടിയിലായത് ഒരു സ്ത്രീയെ പീഡിപ്പിക്കുകയും ആ സ്ത്രീയുടെ ഒത്താശയോടുകൂടി തന്നെ ആ സ്ത്രീയുടെ പ്രായപൂർത്തിയാകാത്ത മകളെ പീഡിപ്പിക്കുകയും ചെയ്ത കേസിലാണ്. ഇതുപോലെ എത്രയെത്ര കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ടാകും എന്ന് വരും ദിവസങ്ങളിലെ അറിയാൻ സാധിക്കൂ. എന്തായാലും ഒരു രതി വൈകൃതങ്ങളുടെ ഒരു തിരുമേനിയാണ്. സത്യം പറഞ്ഞാൽ യഥാർത്ഥ പൂജാരിമാർക്കും അതുപോലെ തന്നെ തിരുമേനിമാർക്കും ഒക്കെ നാണക്കേടുണ്ടാക്കുന്ന, ഇതുപോലെ പലയിടത്തായിട്ട് പലരും കള്ളപ്പേരിലൊക്കെ തന്നെ അമ്പലത്തിൽ പൂജ ചെയ്യുന്നതായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ക്ഷേത്രത്തിൽ പൂജ അറിയാമോ എന്ന് മാത്രമേ നോക്കൂ. ഇവരുടെയൊന്നും ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഇവരുടെ സ്വദേശമൊന്നും വിശദമായി അന്വേഷിക്കില്ല ഈ ക്ഷേത്ര കമ്മിറ്റിക്കാരും. പ്രത്യേകിച്ചും സ്വകാര്യ ക്ഷേത്ര കമ്മിറ്റിക്കാരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ പൂജാരിമാരെ നിയമിക്കുമ്പോൾ വിശദമായ ഒരു അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രം നിയമിക്കുക. ഇത് പലപുറയായി ഇത്തരത്തിലുള്ള കള്ളപ്പേരുകളിൽ പൂജാരിമാർക്ക് കൂടി പേരുദോഷം വരുത്തി വെക്കാൻ പല താന്തോന്നിത്തരങ്ങളും ദണ്ഡിത്തരങ്ങളും കാണിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ഒക്കെ കാണിച്ച് പൂജാരിയായി വിലസുന്ന ഒരുപാട് പേർ ഇതുവരെ പിടിയിലായിട്ടുണ്ട്. എന്നിട്ടും ക്ഷേത്ര കമ്മിറ്റിക്കാർ ഈ ഒരു കാര്യത്തിലൊന്നും വലിയ ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നുള്ളത് കഷ്ടമാണ്. അത് വീണ്ടും കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് ദൈവികമായ ഒരു വേല ചെയ്യാൻ, ഒരു ജോലി ചെയ്യാൻ, ദൈവത്തെ പൂജിക്കാൻ വരുന്നവരുടെ ആ അവസ്ഥ എന്ന, അല്ലെങ്കിൽ ദൈവത്തിന് തുല്യം ജനങ്ങൾ, ഭക്തജനങ്ങൾ കാണുന്ന ആ പൂജാരിയെ അല്ലെങ്കിൽ ആ മേൽശാന്തി ഇത്തരത്തിൽ ഒരു നടപടിക്രമങ്ങൾ പാലിക്കുന്ന വ്യക്തിയാണ് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു താന്തോന്നിത്തരം കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ നാടിന് തന്നെ അതൊരു മോശമായി തീരും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ അറസ്റ്റിലായ വ്യാജ പൂജാരി, ആലപ്പാട് കാക്കത്തുരുത്ത് സ്വദേശി ഷാൻ നിവാസിൽ ഷാൻ, 37 വയസ്സ്. പണ്ട് മുതലേ നാട്ടുകാർക്ക്, ആലപ്പാടുകാർക്ക് തലവേദനയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇയാൾ വളരെ ചെറുപ്പം മുതലേ തന്നെ ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, പലതരത്തിലുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലും നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തിയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അടുത്ത വീട്ടിലെ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുക, അതുപോലെ തന്നെ അടിവസ്ത്രം മോഷ്ടിച്ചു കൊണ്ടുപോവുക, അതുപോലെ തന്നെ കുളിക്കടവിൽ ഒളിഞ്ഞു നോക്കുക, ആൾക്കാരെ, സ്ത്രീകളെ കമൻ്റടിക്കുക, അസഭ്യം പറയുക, അതുപോലെ തന്നെ പലതരത്തിൽ ഉള്ള മോശം പ്രവൃത്തികളാണ് ഇയാൾ കാലങ്ങളായി ഈ പ്രദേശത്ത് ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. പലവട്ടം നാട്ടുകാർ ഷാനെ പിടികൂടി താക്കീത് നൽകി പറഞ്ഞയച്ചിരുന്നു. കാരണം ഷാൻ്റെ കുടുംബക്കാർ, അച്ഛനും മാതാപിതാക്കളും സഹോദരങ്ങളും എല്ലാം വളരെ മാന്യമായി ജീവിക്കുന്നവരായിരുന്നു. എന്നാൽ മകൻ്റെ സ്വഭാവദൂഷ്യം മൂലം വീട്ടുകാർക്ക് ഏറെ നാണക്കേട് സഹിക്കേണ്ടി വന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇയാൾ ഇറങ്ങിപ്പോയി. പിന്നെ സ്വയം പൂജാരിയുടെ വേഷം ധരിച്ച് പല ക്ഷേത്രങ്ങളിൽ ഇതുപോലെ പറ്റിച്ച് ആൾമാറാട്ടം നടത്തി കടന്നുകൂടുകയായിരുന്നു. കോതമംഗലം വടാട്ടുപാറയിലെ മഹാദേവ ക്ഷേത്രത്തിൽ ശ്യാം എന്ന വ്യാജപ്പേരിൽ പൂജാരിയായി ജോലി ചെയ്യവെയാണ് കിളിമാനൂരിലെ പീഡനക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പോലീസ് കൂട്ടിക്കൊണ്ടുപോകുമ്പോഴേക്കും ഷാൻ വടാട്ടുപാറക്കാർക്ക് ഏറെ പ്രിയങ്കരനായ വ്യക്തിയായിരുന്നു. ഇയാളുടെ വാക്ചാതുരിയും ഇയാളുടെ രൂപ നല്ല സുന്ദരനാണ്. രൂപഗുണങ്ങളൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അതുപോലെ ശ്യാം പൂജാരിയെക്കുറിച്ച് വടാട്ടുപാറക്കാരുടെ ധാരണ വളരെ കാര്യമായ ധാരണയായിരുന്നു. അതായത് പൂജാധികാര്യങ്ങളിൽ തന്ത്രിയോടൊപ്പം പിടിച്ചു നിൽക്കുന്നു. അതായത് എല്ലാ പൂജകളും കാര്യങ്ങളും ഒക്കെ ഇവിടുന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തന്ത്രിയോടൊപ്പം പൂജാധികാര്യങ്ങളൊക്കെ വളരെ ശക്തമായി പിടിച്ചു നിൽക്കും. ഭക്തജനങ്ങളോടൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറും. അതുപോലെ തന്നെ എല്ലാവരോടും വളരെ വിശ്വാസ്യതയോടെ പെരുമാറും. എല്ലാവർക്കും കൃത്യമായി പൂജകളൊക്കെ ചെയ്തു കൊടുക്കും. സ്ത്രീകളോടൊക്കെ മാന്യമായി പെരുമാറും. ഇതൊക്കെയായിരുന്നു വടാട്ടുപാറക്കാർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നതോടെയാണ് ഇയാളുടെ തനിനിറം പുറത്തായത്. കിളിമാനൂർ സ്റ്റേഷൻ പരിധിയിലെ ഒരു പ്രമുഖ ക്ഷേത്രത്തിൽ വ്യാജപ്പേരിൽ പൂജ നടത്തി വരികയായിരുന്നു. 2018 കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ശ്യാം എന്ന വ്യാജപ്പേരിൽ പൂജാരിയെ എത്തിയാൽ പരിസരവാസിയായ യുവതിയുമായി പരിചയത്തിലാവുകയും അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. പിന്നീട് ഇവരുടെ ഭർത്താവ് വീട്ടിലില്ലാത്ത നേരത്ത് ഇവിടെ എത്തി യുവതിയുടെ സഹായത്തോടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. സംഭവം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് അമ്മ മകളെയും ഭീഷണിപ്പെടുത്തി. പിന്നീട് അമ്മയുടെ വഴക്കെട്ട പെൺകുട്ടി വിവരങ്ങൾ പിതാവിനെ അറിയിക്കുകയും ഇരുവരും പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. 2018 ഈ വേറെ ഇയാളുടെ 2-3 അവിഹിത ബന്ധങ്ങൾ, 2018 വർഷത്തിന് മുൻപ് നടന്ന 2-3 അവിഹിത ബന്ധങ്ങൾ ചില നാട്ടുകാർ പിടികൂടി. പക്ഷേ പൂജാരി എന്നുള്ള കണക്കിൽ സ്വാഭാവികമായിട്ടും അവർ അത് വലിയ വിഷയമാക്കിയില്ല. താക്കീത് നൽകി വിട്ടയക്കുകയായിരുന്നു. അതുപോലെ തന്നെ കിളിമാനൂരിൽ നിന്ന് പോയ ശേഷം മറ്റ് ചില ക്ഷേത്രങ്ങളിലും ഇയാൾ ജോലി ചെയ്തതായി അറിയുന്നുണ്ട്. ഒരു വർഷം മുൻപാണ് വടാട്ടുപാറയിലെ ക്ഷേത്രത്തിലെത്തിയത്. പത്രപരസ്യം കണ്ടാണ് ഇയാൾ ശ്യാം എന്ന പേര് പറഞ്ഞത്. വളരെ സൗമ്യ സ്വഭാവക്കാരനായി
സ്വഭാവക്കാരനായിരുന്നു ഇയാളെന്നാണ് ക്ഷേത്ര കമ്മിറ്റിക്കാർ പറയുന്നത്. ബ്രാഹ്മണരെ വെല്ലുന്ന രീതിയിലുള്ള അനുഷ്ഠാനങ്ങൾ കാഴ്ചവെച്ചു. അതിനാൽ നാട്ടുകാർക്കിടയിൽ വലിയ മതിപ്പായിരുന്നു. അറസ്റ്റിലായ ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിൽ പലതരത്തിലുള്ള തട്ടിപ്പുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊരു എല്ലാവരെയും ഒന്ന് ബോധവൽക്കരിക്കാൻ കൂടി, പ്രത്യേകിച്ചും ക്ഷേത്ര വിശ്വാസവും ക്ഷേത്രാചാരവും ക്ഷേത്രങ്ങളുടെ ആ കാര്യവും ഒക്കെ ആയി ബന്ധപ്പെട്ട കാര്യങ്ങളാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്ര കമ്മിറ്റിക്കാർ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പൂജാരിയായി വരുന്നയാൾ, അതിപ്പോൾ ക്ഷേത്രത്തിലേക്ക് ഏത് ജോലിക്ക് വരുന്നയാളായാലും, ജനങ്ങളുമായി അല്ലെങ്കിൽ പൊതുസമൂഹവുമായി ഇടപഴകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വലിയ വലിയ ചിട്ടകളും കാര്യങ്ങളും ഒക്കെ എന്തായാലും ഉണ്ട്. അത് തീർച്ചയായും വേണം താൻ. കാരണം ദൈവതുല്യനായി ദേവനെ പൂജ കഴിക്കുന്ന അല്ലെങ്കിൽ ദേവിക്ക് പൂജ കഴിക്കുന്ന വ്യക്തിയെ ദൈവതുല്യനായി തന്നെയാണ് ഭക്തജനങ്ങൾ കാണുന്നത്. അതിന് കോട്ടം തട്ടുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇത്തരത്തിൽ പലപ്പോഴായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ നിരവധി വാർത്തകൾ ഇതുപോലെ തട്ടിപ്പ് നടത്തി, അതുപോലെ തന്നെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് മുങ്ങി, അതുപോലെ ഇതുപോലെ ഒളിഞ്ഞു നോക്കി, അതുപോലെ തടപ്പള്ളിയിലേക്ക് സ്ത്രീകളെ ആകർഷിച്ച് വിളിച്ചു കയറ്റി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ കൂടി ഭക്തജനങ്ങളും ക്ഷേത്ര കമ്മിറ്റിക്കാരും പൊതുജനങ്ങളും നാട്ടുകാരും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരും ഇറങ്ങിയിട്ടുണ്ട്. അന്യജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ അന്യമതത്തിൽപ്പെട്ടവരായിരിക്കാം ഇത്തരത്തിൽ പല തട്ടിപ്പുകളും നടത്തി പല രീതിയിൽ ആൾമാറാട്ടം നടത്തി ഇങ്ങനെ വരുന്നത്. അപ്പോൾ കാര്യമായി തന്നെ അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇത്തരക്കാരെ നിയമിക്കുക. ഇല്ലെങ്കിൽ ഇത് വലിയൊരു സാമൂഹ്യ വിപത്തായിട്ട്, സമൂഹത്തിന് അല്ലെങ്കിൽ സമൂഹത്തിൽ ജീവിക്കുന്നവർക്ക് വലിയ വെല്ലുവിളിയായിട്ട് ഇതൊക്കെ മാറും എന്നുള്ളതാണ് പറഞ്ഞു വെക്കാനുള്ളത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.